രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുരാധാഗോവിന്ദ മന്ദിരസ്കോൺ ബാംഗ്ലൂരിലെ ശ്രീമദ്പാദങ്ങളിലേക്ക് സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനലാഞ്ചനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സുഖദാതി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സകലജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശോപികാന്ത രാധാകാന്ത ഭക്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനീശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപദം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രതായതി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിശേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നി നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാതേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरु मन्महादना निष्ठारक मद्भाग्या मदानंदा नमोस्तुते. ग्रंथराज श्रीमद्भागवतम की जय. ശ്രീമദ്ഭാഗവതം പഞ്ചമസ്കന്ധം 1-ാം അധ്യായം ശ്ലോകം 36. കുറച്ചൊരു വലിയ ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സൈവമപരിമിത ബലപരാക്രമ ഏകധാതു ദേവർഷി ചരണാനുശയാനാനുപതിത ഗുണവിസർഗ സംസർഗേണ നിർവൃതമിവാത്മാനം വന്യമാന ആത്മനിർവേദയിതമഹാ. സൈവമപരിമിത ബലപരാക്രമ ഏകധാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണവിസർഗ സംസർഗേണ നിർവൃതം ആത്മാനം മന്യമാന ആത്മനിർവേദയിതമഹ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സയേവമപരിപത ബലപരാക്രമ ഏകദാ ദേവർഷി ചരണാനുശയനാനുപതിത ഗുണ വിസർഗ സംസർഗേണ നിർവൃതമിവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. സയേവമപരിമിത ബലപരാക്രമ ദേവർഷി ചരണാനുശയനാനുപതിത ഗുണ വിസർഗ സംസർഗേണ നിർവൃതമിവാത്മാനം
മന്യമാന ആത്മനിർവേദമിതമാഹ ചൊല്ലിക്കൊള്ളു. മാലതിശാമദേവിദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവമപരിമിത ബല പരാക്രമ ഏകദാതു ദേവർഷി പരണാനുശയനാനുപതിത ഗുണ വിസർഗ സംസർഗേണ നിർവൃത നിവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സയേവ അപരിമിത ബല പരാക്രമ ഏകദാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണ വിസർഗ സംസർഗേണ നിർവൃതമിവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ പരിമിത ബല പരാക്രമ ഏകദാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണവിസർഗ സർഗേണ നിർവൃത മിവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതാമഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവമപരിമിത ബല പരാക്രമ ഏകദാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണ വിസർഗ സംസർഗേണ നിർവൃത മിവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അസ്സലാം മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഇമ്മീഡിയറ്റ് മാതാജി. അസ്സലാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അദ്വൈതം എന്നുള്ളത് മാതാജി ആണല്ലോ. ഇൻവൈറ്റ് ചെയ്തു. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രഭുജി ഞാൻ ചെല്ലുന്നുണ്ട്, പ്രഭുജിക്ക് കേൾക്കാഞ്ഞിട്ടാണ്. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോട്ടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവേവം അപരിമിത പരാക്രമാം ഏകദാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണവിസർഗ സംസർഗേണ നിവൃതാം ഇവമാത്മാനം മന്യമാന ആത്മനിർവൃത നിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ അപരിമിത ബല പരാക്രമ ഏകദാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണ വിസർഗ സർഗേണ നിർവൃത വിമാത്മനാം മന്യമാന ആത്മനിർവദേ ഇതമഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ പരിമിത ബല പരാക്രമ ഏകദാതു ദേവർഷി ചരണാനുശയനാനു പതിത ഗുണവിസർഗ സംസർഗേണ നിർവൃതമിവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവമപരിമിത ബല പരാക്രമ ഏകദാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണവിസർഗ സംസർഗണ നിർവൃത ഇവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവമപരിമിത ബല പരാക്രമ ഏകദാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണ വിസർഗ സംസർഗേണ നിർവൃത ഇവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
स एव परिमितबलपराक्रमा एकदा तु देवर्षि चरणानुशयनानुपतितगुण विसर्गसर्गेण निर्वृतमिवात्मानं मन्यमान आत्मनिर्वेद इदमाह। हरे कृष्णा प्रभु जी। अंबिका केशवी देवदास माता जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। स एवमपरिमित बलपराक्रमये गता सुदेवर्षिचरणानुशयनानुपतितगुण विसर्ग संसर्गेण निर्वृतमिवात्मानं मन्यमान आत्मनिर्वेद इदमाह। हरे कृष्ण प्रभु। हरे कृष्ण। भारतीय माता जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। स एवमपरिमित बलपराक्रम एकदा देवर्षि चरणानुशयनानुपतित गुण विसर्ग संसर्गेण निवृत निवात्मानं मन्यमान आत्मनिर्वेद इदं मह। हरे कृष्णा। हरे कृष्ण। सीतारामन माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। स एव परिमित बला पराक्रम एकदा तु देवर्षि चरणानुशयनानुपति दत गुण विसर्ग संसर्गेण निर्वृतात्म्य आत्मानं मन्यमाने आत्मनिर्वेद इदामः। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा शिवसन देवदास माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। स एवं अपरिमित बलपराक्रमम् एकदा तु देवर्षिचरणानुशयनानुपतित गुण विसर्ग संसर्गेण निर्वृतमिवात्मानं मन्यमान आत्मनिर्वृत इदमाह। हरे कृष्ण। हरे कृष्ण। शारदा जी नंबूदिरी माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। स एवमपरिमित बलपराक्रम एकदा तु देवर्षि चरणानुशयनानुपतित गुण विसर्ग संसर्गेण निर्वृत विवात्मानं मन्यमान आत्मनिर्वेद इदमाह। हरे कृष्ण प्रभु जी। हरे कृष्ण। विरजा विजय देवदास माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। स एवमपरिमित बलपराक्रम एकदा तु देवर्षि चरणानुशयनान् अनुपतित गुण विसर्ग संसर्गेण निर्वृता इवात्मानं मन्यमानं आत्मनिर्वेद इदमाह। हरे कृष्ण प्रभु जी। हरे कृष्ण। अनिता माता जी। हरे हरे कृष्ण। कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। स एवमपरिमित बलपराक्रम एकदा तु देवर्षि चरणानुशयनानुपतित गुण विसर्ग संसर्गो निर्वृतमिवात्मानं मन्यमान आत्मनिर्वेद इदमाह। हरे कृष्ण प्रभु जी। हरे कृष्ण। वसंत माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। ओम स एव अपरिमित फलपराक्रम एकदा तु देवर्षि चरणानुशयनानुपतित गुण विसर्ग संसर्गेण निर्वृत विवात्मानं मन्यमान आत्मनिर्वेद इदमाह। हरे कृष्ण प्रभु जी। हरे कृष्ण। सावित्री वैष्णवी देवदास माता जी। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। ओम नमो भगवते वासुदेवाय। स एवमपरिमित बलपराक्रम एकदा तु देवर्षि शरणानुशयनानुपतित गुण विसर्ग संसर्गेण निर्वृत निवात्मानं मन्यमान आत्मनिर्वेद इदमाह। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा प्रति माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। स एवमपरिमित बलपराक्रम एकदा तु देवर्षि चरणानुशयनानुपतित गुण विसर्ग संसर्गेण
നിവൃത്താമിവമാത്മാനം മന്യമാനാത്മനിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ. ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവമ പരിമിത ബല പരാക്രമ ഏകധാതു ദേവർഷി ഭരണാനുശയനാനുപതി ഗുണ വിസർഗ സംസർഗേണ നിർവൃതമിവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ അപരിമിത ബലപരാക്രമ ഏകധാതു ദേവർഷി ചരണാനുശയന അനുപതിത ഗുണവിസർഗ സംസർഗേണ നിവൃത ഇവ ആത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവമപരിമിത ബല പരാക്രമ ഏകധാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണവിസർഗ സംസർഗേണ നിർവൃത ഇവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. വിജയശ്വരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവമ പരിമിത ബല പരാക്രമ ഏകധാതു ദേവർഷി ചരണാനുശയനാനു പതിത ഗുണ വിസർഗ സംസർഗേണ നിർവൃത മാമിവാത്മനം മാന്യമാന ആത്മനിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവമ പരിമിത ബല പരാക്രമ ഏകധാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണവിസർഗ സംസർഗേണ നിർവൃത ജിമ്മിവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ പരിമിത ബല പരാക്രമ ഏകധാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണവിസർഗ സംസർഗേണ നിർവൃത മിവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. അവൻ ദേവ്രതമായ രാജാവ്. ഏവം അപ്രകാരം അപരിമിത തുല്യമായ ബലശക്തി പരാക്രമ ആരുടെ സ്വാധീനം ഏകത പണ്ടൊരിക്കൽ തു അപ്പോൾ ദേവർഷി മാമുനി നാരദൻ ശരണാനുശയന പങ്കജപാദങ്ങളിൽ ശരണം പ്രാപിക്കുക അതിനുശേഷം അധപതിച്ചു. അത് ഭൗതിക കാര്യങ്ങളല്ല, അഥവാ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട സംസർഗേന ബന്ധത്താൽ അനിർവൃതം സംതൃപ്തനായില്ല. ഇവ പോലെ ആത്മാനം അവനെ തന്നെ മന്യമാനഹ അതുപോലെ ചിന്തിക്കുക. ആത്മാവ് നിർവേദ പരിത്യാഗക്രമം നേടുക. ഇത് ആഹ പറഞ്ഞു. കീർത്തനം ഭാവാർത്ഥമേ ശിവപ്രഭുപാദിക്ക്. ഭൗതിക ഐശ്വര്യങ്ങളുടെ ശക്തിയും സ്വാധീനവും പൂർണ്ണമായി ആസ്വദിക്കുന്നതിനിടയിൽ നാരദ മഹാമുനിക്ക് പൂർണ്ണ സമർപ്പിതനായ താൻ കൃഷ്ണാബോധത്തിലായിരുന്നിട്ടും എങ്ങനെയോ വീണ്ടും ഭൗതിക കുരുക്കുകളിൽ അകപ്പെട്ടു പോയതുപോലെ ഒരിക്കൽ പ്രിയവ്രത മഹാരാജാവിന് അനുഭവപ്പെട്ടു. അതുമൂലം മനസ്സസ്വസ്ഥമായ അദ്ദേഹം പരിത്യാഗത്തിന്റെ പ്രചോദനത്താൽ എന്ന പോലെ സംസാരിക്കാൻ ആരംഭിച്ചു. ഭാവാർത്ഥമേ ശിവവേദാന്ത സ്വാമിയുടെ പ്രഭുപാദിക്ക്. ശ്രീമദ് ഭാഗവതം 1:5-17 പറയുന്നു. ത്വക്ത്വാസധർമ്മം ചരണാംബുജം ഹരേർ ഭജന്നഭക്തോദപദേ തദോ യദി യത്ര കുവാഭദ്രമഭൂതമുഷ്രിഹിം കോവർത്താപ്തോ അഭജതാം സ്വധർമ്മതഃ ത്വക്ത്വാസധർമ്മം ചരണാംബുജം ഹരേർ ഭജന്നഭക്തോദപദേ തദോ യദി
യത്ര അമൂഷകിം കോ വാർത്താപ്തോ അപജതാം സുധർമ്മദഃ. ഭഗവാന്റെ ഭക്തിത സേവനത്തിന് വേണ്ടി ഭൗതികമായ തൊഴിൽ ഉപേക്ഷിക്കുന്ന ഭക്തൻ അപക്വമായ ഒരു ഘട്ടത്തിൽ താഴേക്ക് പതിച്ചു പോയാൽ പോലും അവന് വിജയം പ്രാപിക്കാൻ കഴിയാത്തതിൽ അപകടമൊന്നുമില്ല. നേരെ മറിച്ച് തൊഴിൽപരമായ കർത്തവ്യങ്ങളിൽ മാത്രം മുഴുകുന്ന ഒരു അഭക്തൻ ഒന്നും തന്നെ നേടുന്നില്ല. ഒരുവൻ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഒരു വൈഷ്ണവനിൽ ശരണം പ്രാപിക്കുകയോ വൈകാരികതയാലോ സ്വയം ബോധ്യത്താലോ കൃഷ്ണാബോധം നേടുകയും ചെയ്ത ശേഷം അറിവിന്റെ അപക്വത മൂലം ഏതെങ്കിലും ഘട്ടത്തിൽ താഴേക്ക് പതിച്ചു പോയാലും കൃഷ്ണാബോധം ഒരു സ്ഥിരം മുതൽക്കൂട്ടായതിനാൽ അവൻ വാസ്തവത്തിൽ പതിതനാകുന്നില്ല. അങ്ങനെ വീണു പോകുന്ന ഒരുവന്റെ പുരോഗതി താൽക്കാലികമായി തടസ്സപ്പെട്ടേക്കാമെങ്കിലും ഉചിതമായ സമയത്ത് അത് വീണ്ടും ആവിഷ്കൃതമാകും. പ്രിയവ്രത മഹാരാജാവ് നാരദമുനിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങണമെന്ന ലക്ഷ്യത്തോടെ സേവനങ്ങളിൽ മുഴുകിയിരിക്കുകയായിരുന്നെങ്കിലും അവന്റെ പിതാവിന്റെ അഭ്യർത്ഥന പ്രകാരം ഭൗതിക കാര്യങ്ങളിലേക്ക് മടങ്ങി വന്നു. എങ്കിലും അവന്റെ ആധ്യാത്മിക ഗുരുവായ നാരദന്റെ കാരുണ്യത്താൽ യഥാസമയം കൃഷ്ണനെ സേവിക്കുവാനുള്ള അവന്റെ അവബോധം ഉണർന്നു. ഭഗവത്ഗീത 6:41 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ശുചീനാം ശ്രീമതാം ഗേഹി യോഗഭ്രഷ്ടോഭിജായതേ. ഭക്തിയോഗത്തിന്റെ പ്രക്രിയയിൽ നിന്നും നിവധിക്കുന്ന ഒരുവന് വീണ്ടും ദേവന്മാരുടെ ഐശ്വര്യങ്ങൾ നൽകപ്പെടുന്നു. അത്തരം ഐശ്വര്യങ്ങളുടെ ആസ്വാദനത്തിന് ശേഷം അവന്റെ കൃഷ്ണാബോധം വീണ്ടെടുക്കുവാൻ കഴിയും വിധം ഒരു പരിശുദ്ധ ബ്രാഹ്മണന്റെ കുലീന കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു ധനിക കുടുംബത്തിൽ ജനിക്കാൻ അവസരം നൽകപ്പെടുന്നു. പ്രിയവ്രതന്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ അത് സംഭവിച്ചു. ഈ സത്യത്തിന്റെ ഏറ്റവും മഹനീയമായ ഉദാഹരണമാണ് അദ്ദേഹം. നിശ്ചിത കാലത്തിന് ശേഷം അദ്ദേഹത്തിന് ഭൗതിക ഐശ്വര്യങ്ങളും ഭാര്യയും പുത്രന്മാരും വേണ്ടാതായി. അവയെല്ലാം പരിത്യജിക്കുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അതുകൊണ്ട് ഈ ശ്ലോകത്തിൽ പ്രിയവ്രത മഹാരാജാവിന്റെ ഭൗതിക ഐശ്വര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞ സുഖദേവ ഗോസ്വാമി ഇനി അദ്ദേഹത്തിന്റെ പരിത്യാഗ പ്രവണത വിശദീകരിക്കുന്നു. ദേവർഷി ചരണാനുശയന എന്ന വാക്കുകൾ പ്രിയവ്രത മഹാരാജാവ് മഹാമുനി നാരദന്റെ നിർദ്ദേശത്തിന് കീഴിൽ എല്ലാ ഭക്തിയുത സേവന പ്രക്രിയകളും നിയാമക തത്വങ്ങളും കർശനമായി പാലിച്ചിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. നിയാമക തത്വങ്ങൾ പിന്തുടരുന്നത് സംബന്ധിച്ച് ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഇങ്ങനെ പറയുന്നു: ദണ്ഡവത് പ്രണാമസ്താൻ അനുപതിതാഹ. ആത്മീയ ഗുരുവിന് നമസ്കാരങ്ങൾ അർപ്പിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുകയും ചെയ്യുന്നതിലൂടെ ശിഷ്യൻ പുരോഗമിക്കുന്നു. പ്രിയവ്രത മഹാരാജാവ് ഈ കാര്യങ്ങളെല്ലാം പതിവായി അനുഷ്ഠിച്ചിരുന്നു. ഒരുവൻ ഈ ഭൗതിക ലോകത്തിൽ ഉള്ളിടത്തോളം ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ അഥവാ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിന് വിധേയനാകണം. പ്രിയവ്രത മഹാരാജാവ് ഭൗതികതയുടെ സ്വാധീനത്തിൽ നിന്നും സ്വതന്ത്രനായിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം എല്ലാ ഭൗതിക സമ്പത്തുകളുടെയും കൈവശക്കാരനായിരുന്നു. ഈ ഭൗതിക ലോകത്തിൽ ഏറ്റവും ദരിദ്രനായ മനുഷ്യനും ഏറ്റവും സമ്പന്നനായ മനുഷ്യനും ഭൗതികതയുടെ സ്വാധീനത്തിന് വിധേയരാണ്. കാരണം ദാരിദ്ര്യവും സമ്പത്തും ഭൗതിക ഗുണങ്ങളുടെ സൃഷ്ടികളാണ്. ഭഗവത്ഗീത 3:27 പറയുന്നു: പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ. നമ്മുടെ ഭൗതിക ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭൗതിക പ്രകൃതി ആസ്വദിക്കുവാനുള്ള സൗകര്യങ്ങൾ നൽകപ്പെടുന്നു. ശ്രീ പ്രഭുപാദ കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം. ശ്രീ ചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ധാമിനി. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാര. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ താലയെ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ കി ജയ്. ഗുരുരാജ് കി ജയ്. ഗുരുദായ ഗുരുപ്രേമാനന്ദേ ഹരേ ഹരേ. ഇന്നലെ അവസാനമായിട്ട് പറഞ്ഞത് ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കുകയും അദ്ദേഹത്തിൽ നിന്നും ഹരിനാമ ദീക്ഷയൊക്കെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരാള് അല്ലെ, അവര് ഉയർന്ന തലത്തിലുള്ള വൈഷ്ണവനാണ് അല്ലെ.
അവർക്ക് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. എത്ര നീചകുലത്തിൽ ജനിച്ചിട്ടുള്ള ആളായാലും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഉയർന്ന ഭക്തനാണ് അല്ലെ. ഇപ്പോ നേരത്തെ പറഞ്ഞു പ്രിയവ്രത മഹാരാജാവിനോട് അദ്ദേഹത്തിന്റെ പത്നിക്ക് കൂടുതൽ സ്നേഹം ഉണ്ടാവുകയും അല്ലെ. പ്രിയവ്രത മഹാരാജാവ് ഒരു സാധാരണ വ്യക്തിയെ പോലെ ആ സ്നേഹത്തില് എന്താ പറയാ ആ പത്നിയുമായിട്ട് അടുക്കുകയൊക്കെ ചെയ്തു. എങ്കിലും അദ്ദേഹം ഒരു മഹാത്മാവ് തന്നെയാണ്, ഒരു സാധാരണ വ്യക്തിയല്ല എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ ഇനി മുതല് പ്രിയവ്രത മഹാരാജാവ് താൻ ഇത്രയും കാലം എന്താ പറയാ കുടുംബകാര്യങ്ങളിലൊക്കെ മുഴുകി അല്ലെ, അതല്ല എന്റെ ശരിയായിട്ടുള്ള വഴി എന്ന് വീണ്ടും ഓർക്കുകയാണ് അല്ലെ. അതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഭൗതിക ഐശ്വര്യങ്ങളുടെ ശക്തിയും സ്വാധീനവും പൂർണ്ണമായി ആസ്വദിക്കുന്ന നാരദ മഹാമുനിക്ക് പൂർണ്ണ സമർപ്പിതനായ താൻ കൃഷ്ണാഭവത്തിലായിരുന്നിട്ടും എങ്ങനെയോ വീണ്ടും ഭൗതിക കുരുക്കുകളിൽ അകപ്പെട്ടു പോയതുപോലെ ഒരിക്കൽ പ്രിയവ്രത മഹാരാജാവിന് അനുഭവപ്പെട്ടു. നേരത്തെ പറഞ്ഞു സപ്തദ്വീപുകളൊക്കെ ഉണ്ടാക്കി അതിന് സപ്തദ്വീപുകൾക്കും ഓരോ മക്കൾക്ക് അധികാര ചുമതലയൊക്കെ നൽകി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലെ. മറ്റുള്ള മകളെയും വിവാഹം കഴിച്ചു കൊടുത്തു ശുക്രാചാര്യർക്ക് അല്ലെ. അപ്പോ ഓരോരോ കാര്യങ്ങളൊക്കെ തീർത്തു അല്ലെ. ഇനി വീണ്ടും വാനപ്രസ്ഥം സന്യാസത്തിലേക്കൊക്കെ പോകാനായിട്ടുള്ള അല്ലെ. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ, താൻ ഇത്രയും കാലം കൃഷ്ണാഭവത്തിലായിട്ടും എങ്ങനെയോ ഭൗതിക ഗുരുക്കളിൽ അകപ്പെട്ടതുപോലെ പ്രിയവ്രത മഹാരാജാവിന് അനുഭവപ്പെട്ടു എന്ന് നേരത്തെ പറഞ്ഞു. എന്നാല് പ്രിയവ്രത മഹാരാജാവ് നമ്മളെപ്പോലുള്ള ബദ്ധ ജീവാത്മാവല്ല, അദ്ദേഹം മഹാത്മാവാണ് എന്ന് നേരത്തെ തന്നെ പറയുകയുണ്ടായി അല്ലെ. എന്തുകൊണ്ടാണ് അദ്ദേഹം ഗൃഹസ്ഥ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്? ഭഗവാന്റെ നിർദ്ദേശമാണെന്ന് പറഞ്ഞത് കൊണ്ടാണ് അല്ലെ. ഭഗവാന്റെ ആജ്ഞപ്രകാരമാണ് ഇതൊക്കെ നിർവഹിച്ചിട്ടുള്ളത് അല്ലെ. ധാരാളം കാര്യങ്ങൾ ചെയ്തു പ്രിയവ്രത മഹാരാജാവ്. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. സപ്ത ദ്വീപുകൾ ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിന്റെ രഥത്തിന്റെ ചാലുകൾ കൊണ്ട് സപ്ത സാഗരങ്ങൾ ഉണ്ടാവുകയുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതിനെ കുറിച്ചിട്ടൊക്കെ പറയുകയുണ്ടായി. അതുപോലെ തന്നെ അതിന്റെ ചുമതല ഓരോരോ ആൾക്കാർക്ക് കൊടുക്കുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ തന്നെ ഇച്ഛയാണ്. ഇനി അടുത്ത അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നു അഗ്നീന്ദ്രൻ എന്ന് പറയുന്ന അതില് പ്രിയവ്രതമാന്റെ ആദ്യത്തെ പുത്രൻ, പ്രിയവ്രത മഹാരാജാവിന്റെ ആദ്യത്തെ പുത്രൻ അഗ്നീന്ദ്രനുള്ള അവരുടെ മക്കളെ കുറിച്ച് പറയുന്നു. അതിൽ നാഭി മഹാരാജാവ് അവരുടെ പുത്രനായിട്ട് ഭഗവാൻ തന്നെ വീണ്ടും അവതരിക്കുന്ന ഋഷഭദേവനായിട്ട്. അപ്പോ ഇതൊക്കെ ഭഗവാന്റെ ഇച്ഛപ്രകാരം നടന്നിട്ടില്ല. അല്ലാതെ നമ്മളെപ്പോലെ നമ്മളെന്താണ് ഒരു കർമ്മഫലങ്ങളാണ് നമ്മൾ ഇവിടെ അനുഭവിച്ചു തീർക്കുന്നത് അല്ലെ. നമ്മള് എന്താ പറയാ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് വരുന്നതും നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ട് അവിടെ ജന്മമെടുക്കുന്നതും അല്ലെ. പിന്നീട് ധാരാളം കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരുന്നത് എന്താണ്, നമ്മുടെ പൂർവ്വജന്മ കർമ്മഫലങ്ങളാണ് അല്ലെ. എന്നാൽ ഇവിടെ പ്രിയവ്രത മഹാരാജാവിനെ സംബന്ധിച്ച് അതല്ല. പ്രിയവ്രത മഹാരാജാവ് തപശ്ശരികൾ തെരഞ്ഞെടുത്തു അല്ലെ, നാരദമുനിയുടെ ഒക്കെ ഉപദേശങ്ങൾ കേട്ട്. എന്നാൽ വീണ്ടും തന്റെ സ്വന്തം പിതാവ് തന്നെ വന്നിട്ട് സ്വയംഭൂ മനു ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. അത് കേൾക്കാത്തപ്പം മുത്തശ്ശൻ അല്ലെ സാക്ഷാൽ ബ്രഹ്മദേവൻ തന്നെ വന്നിട്ട് ഉപദേശിക്കുകയുണ്ടായി അല്ലെ. ബ്രഹ്മദേവൻ പറഞ്ഞു, ഇത് എന്റെ ഉപദേശമല്ല, അല്ലെ നിന്റെ പിതാവിന്റെ ആജ്ഞയല്ല, ഇത് സാക്ഷാൽ പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ആജ്ഞയാണ്, നിർദ്ദേശമാണ്, ഇത് നീ തീർച്ചയായിട്ടും അനുസരിക്കണം എന്ന് പറയുകയും അത് പ്രകാരം പ്രവർത്തിക്കുമാണ് ഉണ്ടായത് അല്ലെ. എങ്കിലും ഇപ്പോൾ പ്രിയവ്രത മഹാരാജാവ് പറയുന്നു, ഞാൻ ഇത്രയും കാലം കൃഷ്ണാഭോഗത്തിലായിട്ടും എങ്ങനെയോ ഭൗതിക കുരുക്കുകളിലൊക്കെ അകപ്പെട്ടുപോയി. അതുമൂലം മനസ്സ് അസ്വസ്ഥമായ അദ്ദേഹം പരിത്യാഗത്തിന്റെ പ്രചോദനത്താൽ എന്ന പോലെ സംസാരിക്കാൻ ആരംഭിച്ചു. വൃത്രാസുരന്റെ പ്രാർത്ഥനയിൽ വൃത്രാസുരനെ പോലെ പ്രാർത്ഥിക്കുന്നത്. വൃത്രാസുരന്റെ പ്രാർത്ഥനകൾ അവസാന ആ ശ്ലോകങ്ങൾ പറയുന്നു, 4 ശ്ലോകങ്ങളിൽ അതിൽ അവസാനം സംസാരചക്രേ ഭ്രമതസ്വ കർമ്മഭി തന്മായ ആത്മാത്മചതാരകേഹി ശ്വാസക്ത ചിത്തസ്യ നനാദഭൂയ. ഞാൻ അങ്ങയുടെ തന്നെ മായാശക്തിയുടെ സ്വാധീനത്തിനകപ്പെട്ട് ഈ ലോകത്തിലെ എന്റെ ഭാര്യ, എന്റെ കുട്ടികൾ, എന്റെ വീട്, എന്റെ സമ്പത്ത് ഇതൊക്കെ ആണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങയെ മറന്നുപോയി. തന്മായ ആത്മാത്മചതാരക, അങ്ങയുടെ തന്നെ മായാശക്തിയുടെ സ്വാധീനം കൊണ്ട് ഈ സംസാര ചക്രത്തില് ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണെന്നത്. ഇതിൽ നിന്ന് എനിക്ക് മോചനം വേണമെന്ന് ഇന്ദ്രാസുരൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഇവിടെ പ്രിയവ്രത മഹാരാജാവും പറയുന്നത് എന്താണ്, ഞാൻ ഇത്രയും കാലം എന്തോ ഒരു ഭൗതിക കുരുക്കുകളിലൊക്കെ അകപ്പെട്ടു പോയി എന്ന് തോന്നലുണ്ടായി എന്ന് പറയും. അപ്പൊ എല്ലാ ചുമതലകളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞു അല്ലെ. എല്ലാ പുത്രന്മാരൊക്കെ
അവർക്കൊക്കെ ഓരോ രാജ്യങ്ങളൊക്കെ നടക്കി പുത്രിയെ വിവാഹം കഴിച്ചെടുത്തു അല്ലെ. ഓരോ ആൾക്കാരുടെ അങ്ങനെ കുടുംബമായിട്ട് ജീവിക്കുമ്പോഴുള്ള ഗൃഹസ്ഥനായിട്ട് ജീവിക്കുമ്പോൾ അവരുടെ ഉത്തരവാദിത്തങ്ങളാണ് അല്ലെ. അതൊക്കെ ചെയ്തു കഴിഞ്ഞു ഇവിടെ പ്രിയവ്രത മഹാരാജ്. ഓ പ്രഭുപതിന്റെ ഭാവാർത്ഥം പറയുന്നു. ശ്രീമദ് ഭാഗത്തിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകം പറയുന്നു. ധർമ്മം ചരണാംബുജം ഹരേർ വചന്നഭക്വോദ പദേ തദോ യതി യത്ര ക്വഭാഭദ്രമഭൂതമുഷ്കിം കോവാർത്ത ആപ്തോ അപജതാം സ്വധർമ്മദഃ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് വേണ്ടി ഭൗതികമായ തൊഴിൽ ഉപേക്ഷിക്കുന്ന ഭക്തൻ അപക്വമായ ഒരു ഘട്ടത്തിൽ താഴേക്ക് പതിച്ചു പോയാൽ പോലും അവന് വിജയം പ്രാപിക്കാൻ കഴിയാത്തതിൽ അപകടമൊന്നുമില്ല എന്ന് പറയുന്നത്. ഭഗവാന്റെ ഭക്തിയുത സേവനത്തില് ഏർപ്പെട്ടിട്ടുള്ള ഒരാള് എന്തെങ്കിലും കാരണത്താൽ പതിച്ചു പോയാലും അവന് വലിയ അപകടങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്ന്. നേരെ മറിച്ച് തൊഴിൽപരമായ കർത്തവ്യങ്ങളിൽ മാത്രം മുഴുകുന്ന ഒരു അഭക്തൻ ഒന്നും തന്നെ നേടുന്നില്ല എന്ന് പറയുന്നത്. ഭഗവാനെ മറന്ന് ജീവിക്കുന്ന ഒരാള് സ്വന്തം കർത്തവ്യങ്ങൾ എന്താണ്? ജോലി ചെയ്യുക അല്ലെ, തിന്നുക, കുടിക്കുക, ഉറങ്ങുക, ഇത് മാത്രമാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് കരുതിയിട്ട് ഇതിൽ മാത്രം ആസ്വദിച്ച് കഴിയുന്ന ഒരാളെന്താണ്? തീർച്ചയായിട്ടും അവൻ അപകടങ്ങളിലാണ് പെട്ടിട്ടുള്ളത് എന്ന് പറയും അല്ലെ. ഒന്നും തന്നെ നേടാനായിട്ട് അവന് സാധിക്കില്ല. പ്രഭുപാദരുടെ അടുത്ത് ഒരു വ്യക്തി ചോദിക്കേണ്ടത്, പ്രഭുപാദ് നിങ്ങള് എന്താ പറയാ എപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നു, ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യുന്നു, നിങ്ങൾക്ക് അവസാനം തോന്നുന്നു ഭഗവാൻ ഇല്ല എന്നാൽ എന്താണ് ചെയ്യുക? പ്രഭുപാദർ തിരിച്ചയാളോട് ചോദിച്ചു, എനിക്ക് യാതൊരു നഷ്ടവുമില്ല, എന്നാൽ നിങ്ങൾ അവസാന നിമിഷം നിങ്ങൾക്ക് മനസ്സിലാകുന്നു ഭഗവാൻ ഉണ്ട് എന്നാൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യാനായിട്ട് സാധിക്കുക എന്ന് ചോദിക്കുകയുണ്ടായി. നിങ്ങൾ അപകടത്തിലാണ്, നിങ്ങൾക്കൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് പറയും. ഹരേ കൃഷ്ണ. സോറി. അപ്പോ ഒരു കർമ്മിയായിട്ടുള്ള വ്യക്തി എന്താണ്? ഒന്നും നേടുന്നില്ല അല്ലെ. പ്രഭുപാദർ പറഞ്ഞു എനിക്ക് യാതൊരു നഷ്ടവുമില്ല അല്ലെ. ആ വ്യക്തിക്ക് അവസാനം ഭഗവാൻ ഉണ്ടെന്ന് തിരിഞ്ഞാൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല അല്ലെ. ജീവിതകാലം മുഴുവൻ എന്താണ് പാലിച്ചിട്ടുള്ളത് അതാണ് അവസാന നിമിഷം ഓർമ്മ വരിക അല്ലെ. അതുകൊണ്ട് തന്നെ പ്രഭുപാദർ പറഞ്ഞു എനിക്ക് യാതൊരു നഷ്ടമില്ല, ഭഗവാൻ ഇല്ലായിരുന്നെങ്കിൽ തന്നെ ഞാൻ ചെയ്തതൊന്നും ഒരിക്കലും നഷ്ടമില്ല. എന്നാൽ പ്രഭുപാദർക്ക് അറിയാം ഭഗവാൻ ഉണ്ട് എന്നുള്ള കാര്യം അല്ലെ. അപ്പൊ അങ്ങനെയാണ് സാധാരണ ആൾക്കാർ പറയുന്നത്, അതുപോലെയാണ് പറയുക അല്ലെ. ഇതൊന്നും യാതൊരു കാര്യവുമില്ല, വെറുതെ സമയം കളയുന്നതാണ് അല്ലെ. എന്നാൽ അവരാണ് ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിച്ചിട്ട് ഇങ്ങനെ പട്ടികളെയും പൂച്ചകളെ കഴുതുകളെ പോലെ രാപ്പകൽ ഇങ്ങനെ കഴുതുകളെ പോലെ അധ്വാനിച്ചു കൊണ്ടേയിരിക്കുന്നത് അല്ലെ. അപ്പൊ അവസാനം അവർ വിചാരിക്കുന്നത് ഈ ശരീരം ആണ് എല്ലാം, ഈ ശരീരത്തിന് ലഭിക്കുന്നതാണ് എല്ലാം അല്ലെ, സമ്പത്തും ഇതൊക്കെയാണ് ശാശ്വതമായിട്ടുള്ളത് എന്ന് കരുതിയിട്ട് അതിനായിട്ട് കഠിനമായിട്ട് പറയും അല്ലെ. എന്നാൽ ശ്രീമദ് ഭാഗവതം പറയുന്നു ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളത് എന്തിനാണ്? ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുവാനാണ്. നമ്മൾ വരുന്ന ഭാഗങ്ങൾ പഠിക്കും 5-ാമത്തെ അധ്യായത്തിലൊക്കെ ഋഷഭദേവനെ ഉപദേശിക്കും. ഇതിൽ പറയുന്നു തപോ ദിവ്യ പുത്രേനകായ, തപശ്ശരികൾ അനുഷ്ഠിക്കുവാനായിട്ടുള്ളതാണ് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം. ഇപ്പൊ ഇവിടെ പറയുന്നു ഒരു ഭക്തൻ എന്തെങ്കിലും തരത്തിലൊരു പതിച്ചു പോയാലും ഏതെങ്കിലും ഘട്ടത്തിൽ പതിച്ചു പോയാലും അതൊരു വലിയ അപകടമല്ല. എന്നാൽ ഭഗവാനെ മറന്ന് ജീവിക്കുന്ന ഒരാൾക്ക് ഒന്നും തന്നെ നേടാനായിട്ട് സാധിക്കുന്നില്ല. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഒരു വൈഷ്ണവിന് ചരണം പ്രാപിക്കുവാനും വൈകാര്യത്തിലാലോ സ്വയം ബോധ്യത്താലോ കൃഷ്ണാബോധം നേടുകയും ചെയ്ത ശേഷം അറിവിന്റെ അപക്വത മൂലം ഏതെങ്കിലും ഘട്ടത്തിൽ താഴേക്ക് പതിച്ചു പോയാലും കൃഷ്ണാബോധം ഒരു സ്ഥിരം മുതൽക്കൂട്ടായതിനാൽ അവൻ വാസ്തവത്തിൽ പതിതനാകുന്നില്ല. അങ്ങനെ വീണു പോകുന്ന ഒരുവന്റെ പുരോഗതി താൽക്കാലികമായി തടസ്സപ്പെട്ടാണെങ്കിലും ഉചിതമായ സമയത്ത് അത് വീണ്ടും ആവിഷ്കൃതമാകും. പ്രിയവ്രത മഹാരാജാവ് നാരദ മുനിയുടെ നിർദ്ദേശങ്ങളിൽ ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങണമെന്ന ലക്ഷ്യത്തോടെ സേവനങ്ങളിൽ മുഴുകിയിരിക്കുകയായിരുന്നെങ്കിലും അവന്റെ പിതാവിന്റെ അഭ്യർത്ഥന പ്രകാരം ഭൗതിക കാര്യങ്ങളിലേക്ക് മടങ്ങി വന്നു. എങ്കിലും അവന്റെ ആധ്യാത്മിക ഗുരുവായ നാരദന്റെ കാരണത്താൽ യഥാസമയം കൃഷ്ണനെ സേവിക്കുവാനുള്ള അവന്റെ അവബോധം ഉണർന്നു. ഇപ്പോഴും വീണ്ടും ഇതാണ് ഗൃഹസ്ഥന്റെ ചുമതലകളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞു അല്ലെ. മക്കളൊക്കെ ആയി, മക്കൾക്ക് എല്ലാ കാര്യങ്ങളൊക്കെ രാജ്യങ്ങളൊക്കെ കൊടുത്തു, പുത്രിയുടെ വിവാഹം കഴിച്ചു കൊടുത്തു. ഇതൊക്കെ കഴിയുമ്പോഴെന്താണ് ആ ഗുരുവിന്റെ കാരണം തന്നെ കൊണ്ട് വീണ്ടും ശരിയായ അവബോധത്തിലേക്ക് വരികയും നേരത്തെ തന്നെ കൃഷ്ണാബോധത്തിൽ തന്നെയാണ്. എന്നാൽ
ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഗൃഹസ്ഥന്റെ ചുമതലകളും കൂടി നിർവഹിക്കുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതിൽ നിന്നൊക്കെ മടങ്ങുവാനായിട്ടുള്ള തയ്യാറെടുപ്പായി എന്ന് പറയുന്നു. ഇവിടെ ശ്രീമദ് ഭഗവത് ഗീതയിൽ പറയുന്നു, ശുചിനാം ശ്രീമദാംഗേ യോഗ ഭ്രഷ്ടോപജായ അല്ലെ. ഒരാള് അഥവാ എന്തെങ്കിലും പതനം സംഭവിച്ചാലും ഒരിക്കലും അതൊരു നഷ്ടമായി തീരുന്നില്ല എന്ന് പറയും അല്ലെ. അവർക്ക് വീണ്ടും ഒരു സമ്പന്ന കുടുംബത്തിലോ അല്ലെ, അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിലോ ഒരു വൈഷ്ണവ കുടുംബത്തിലോ ജനിക്കാനും വീണ്ടും കൃഷ്ണാബോധം പൂർത്തീകരിക്കുവാനും സാധിക്കും എന്നുള്ള കാര്യം അല്ലെ. ഒരിക്കലും പതിച്ചു പോയാലും അവർക്ക് വീണ്ടും അതിനുള്ള ഒരു അവസരം ലഭിക്കുന്നു. എന്നാൽ ഭഗവാനെ മറന്നുപോയിട്ടുള്ള ജീവിച്ച ഒരാൾക്ക് ഒരിക്കലും യാതൊരു നേട്ടവും ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യം. പ്രിയവ്രതന്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചു. ഈ സത്യത്തിന്റെ ഏറ്റവും മഹനീയമായ ഉദാഹരണമാണ് അദ്ദേഹം. നിശ്ചിത കാലത്തിന് ശേഷം അദ്ദേഹത്തിന് ഭൗതിക ഐശ്വര്യങ്ങളും ഭാര്യയും പുത്രന്മാരും വേണ്ടാതായി. അവയെല്ലാം പരിത്യജിക്കുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അതുകൊണ്ട് ഈ ശ്ലോകത്തിൽ പ്രിയവ്രത മഹാരാജാവിന്റെ ഭൗതിക ഐശ്വര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞു ശിവദേവ ഗോസ്വാമിനി അദ്ദേഹത്തിന്റെ പരിത്യാഗ പ്രവണത വിശദീകരിക്കുന്നു. നമുക്ക് ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നാളത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അമ്പലത്തിലെ ഗസ്റ്റ് വന്നിട്ടുണ്ട്, അവരുടെ ക്ലാസ് ഉണ്ട്. ശിവദേവ സ്വാമി മഹാരാജിന്റെ ക്ലാസ് ഉണ്ട്. അത് ഇവിടെ കുറെ ഉയർന്ന വൈഷ്ണവരൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ മീറ്റിംഗ് ഒക്കെ നടക്കുന്നത് കൊണ്ട് അപ്പൊ അദ്ദേഹത്തിന്റെ ക്ലാസ് ആണ് 8 മണിക്ക്. അപ്പൊ പറ്റുന്നവരൊക്കെ അതിൽ പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ പങ്കെടുക്കുക. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നാളത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നന്ദി. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. दाय गौर प्रेमानंदे हरे हरे कृष्ण. वांछकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. गुरु वैष्णव की जय, श्रील प्रभुपाद.